بسم الله الرحمن الرحيم. بهذا ما هيتشو كنترول لا. ودهي أتندى كاريو ما يبندى بيتة برتياكم صدق كندنا بشيء ما لنا هرتة بارني سوجي بيتة. ما هري جماعة أتندى كي أبي مكتل. وارانا لدي دي لي كاريو نادنو كنتري كومبو. Orang karena masalah ini, nama orang seradda korupu kondo, jangkrida korupu kondo, alinggal nama orang saugeri yang kanta telinga bagaimana, orang korupat, orang arah adanya, adine ruban buat bohgunna, adu kondo kriteria itu na netam, paritrika mai, netan sadika itu bohgunna ravasta, undaaga adikiru, undaaga itu, ennala itu kondo ana, awatichu kondo amu kama innum awiri bishem dene, suji pikunat, apa kriteria mai ada badal beranam. Ipol pala pol sanggya, saugeri itu ni berdiri nisceta sanggya, namu kewangga, unda dah nanti nunggu korap pola dalah. Percaya, orang orang ini dayum, yannam kanak-kanai sanggya kanak-kanai, ah sanggye, bidicu urutu kondo, algalu de yannam kondo, algalu de yannam umbecu kondo, adh kanak-kanuti, analo orang orang ini matam sanggya ilnan, orang alk berenna, bihidatte sanggye, namal kanak-kanuten dade. Angane berembo, alo ohiri oke, sanggya kondo dene, ani badikamai bityasa pordon awastakalok kandaum, adokke. Beberapa kanak-kanak utel itu kum kairingal kaygaran je inna kairingal kaygaran je jemboleh mukhe ceria perayaan galom unnici beri jidil kanak-kanak utum boleh undaagunna saugiri atenin mityasta mai cila perayaan galokke alpokke undaagum inggilum nammal munnit nunnu kondu nurwehikkanna iuri kairam adinda porna deila tan alla adinda kutta matte jidil awan aduru aradni ayi perinamikan. Adine berindi aduani kena anak-anak kita, adine falam, forna ma'ayam, paritrika ma'ayam, yoga tukitan. Aduk karena, nama lada, oru sabda korab, karena ma'ayal, adine beliye bela, nama lada kudu kende, beru menaladu kundu, awatitsya karyam, unnu kudu suji pikiran, beri karena bacaalam, ari ini runda berudu, yennaladu unnu kritya ma'ayat, awatitsya kundu suji pikiran. Matur karyam, adine baga ma'ayat adine. Arvinda samayam, arvinda samayatu. Udah mastan, urip inde udah mastan. Arwinda samai itu sondama ya rukuyo. Allegal matya ringgilum arwinde berindi wakalat taki elpici. Adhehatinda sanitya mau dekundaugye cuyuga inaladu idinde uru sunnatinde kari bagama itu mahan maraya pendeden maraya kapuriti turun. Aba share, abisimaya paising kuriti. Amal namlada beriko pogalella. Namlada panang kuritaal. Papale pory mangani ulo uridiya kai idinde bagama itu paleranggal buku ganan kariyan nandu. Hari abisimaya panam paisa. Orang macam mahal sekretari kelengke lidi ini sami dik special sami dik kepertiaga sami dik kudu tuh yang baru. Penat deh, itu ayat yang aduh bandu illya. Yang tuh lidi ini dagan padil lah. Awalnya sahdikna anak-anak sondama yang rukkanam sondama yang rukkal tanya anak berenda. Nabi sallallahu alaihi wasallam katakan sondama yang rutta ayat nur beli merkatai sondama yang rutta ayat mahan maraya pandai dan maraya kepertiti turun. Apa itu sondama yang rukkan sesi ulah anak-anak. Angkara tanya siapa nama. Lelah berkom kali ini ayat keluar macam sahdikum inggal nama tanya siapa nama. Ini alat alenggil, arkan sahdikan orang ada karya makalat tak kami elpikam. Ia tidak karya madah tuod parayana. Inilah nama kita sanih darabana. Awal sahdasil, nama kita sanih darai itu beranam akarya narwehikan. Baki lah karya inggal lokka nama kita ada ayuri dabadilun, nama kita ada ayuri panggalitam bahikulun, nama kita ayuri ruwan, yenda beli murgaman, yenda nala surga terikir lah ayuri wahana manen nalla manobhavat tuod kudi. Awal ayuri bakti ader tuod kudi tenne nama kita panggalitam sanidyam, ayuri samiyat. Idenya bagaimana? Unda bentuk dendi, anu lori swadha kudi, idenya bagaimana? Munil bukanya. Ado orang pandana matir karya suci pikan, aladu idenya beli merkut idenya yellu turu pola yulla bastukal. Ado bilpan anatan padilah, anu lala karma sastra pandi idenya marida kani samaya ida badal. Adom karya mana itu idenya orang mampu terenda dundi. Nyerita paranya itu boleh bi abagaimana ini il jenagiya kutai mi yodu kudi oke yulla samrem banggalai, namu lori hiatu marbo. Palap porum. Aduh, yelli bilikka pernah sahaja yang boleh umpamai orang orang lelumun dagun undo, ini amal samshayi kende beri gayaan. Walau kerjanya mahat, uluhiyat tembaga tenda beli tembaga tenda, yelli bilikka nadil, mutte nabi sallallahu alaihi wasallam atanggalah thane kita badal undai hadis hadis kalau muka kanan kali. Manba ajilida uluhiyat tihvala uluhiyat telu. Aarang orang sondam beli tembaga tenda tole bitta alayal kuluhiyat thane illanna nabi sallallahu alaihi wasallam atanggalah hadis. Imam hakim tanggalu diri kena hadisan. Ia hadis itu cukup untuk dengan mahaan marai kerana sastra pandi dengan mar ulihiyat tindah beli merkut tindah tuoli bilikal haram anu berani turunah haram yang nana dengan kurus berani itu. Adin deh illi bilikal haram an. Adu boleh illa benda kali beli merkut tindah terang benda kali ke bilpan anu datel haram an.
അപ്പോൾ അത് എല്ല് വിൽപ്പന നടത്തുന്ന രീതി പലപ്പോഴും നമ്മുടെ ഒരു അശ്രദ്ധക്കുറവ് കൊണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയൂ എന്നുള്ള നിലപാട് കൊണ്ടോ ഒക്കെ വന്നു പോകുന്നു എന്നുള്ളത് ചിലയിടങ്ങളിലൊക്കെ നമുക്ക് അനുഭവങ്ങളിലൂടെ ഉണ്ടാകുന്നുണ്ട്. അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു കാരണവശാലും എല്ലോ തോലോ ഒന്നും വിൽപ്പന നടത്തുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. പിന്നെ എന്തു ചെയ്യണം? ഇത് അത് ചെയ്യേണ്ടത് നേരിട്ട് സ്വതക്ക ഇയാൾക്ക് സ്വന്തമായി ഉപയോഗിക്കാം, അല്ലെങ്കിൽ നേരിട്ട് സ്വതക്ക ചെയ്യുകയാണ് വേണ്ടത്. നേരിട്ടത് സ്വതക്ക ചെയ്യുക. ഇത് തന്നെ ഫക്കീർ തദ്ദേശീയരായ ഫക്കീറിനെ വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ആ തോല് കൊടുക്കുകയാണ് വേണ്ടത്. തോല് കൊടുക്കുകയാണ് വേണ്ടത്. എല്ലിൻ്റെ കാര്യത്തിനും ഈ ഒരു രീതി സ്വീകരിക്കുകയാണ് വേണ്ടത്. ഒരു പക്ഷേ അദ്ദേഹത്തിന് അത് വിൽക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അപ്പോൾ പിന്നെ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അതിൽ ഇടപെടാൻ പറ്റുന്ന ഒരു കാര്യം, തോലെടുക്കുന്ന ആളുകളോട് അവർ സ്വാഭാവികമായി ആ ദിവസങ്ങളിൽ തോലെടുക്കേണ്ട ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട ആളുകളുമായി സമീപിച്ചു കൊണ്ടിരിക്കും, കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അവരോട് ആ സ്ഥലത്ത് വരാൻ വേണ്ടി പറയുകയും നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഫക്കീറിനോട് ആ സ്ഥലത്ത് വരാൻ പറയുകയും അങ്ങനെ ആ ഫക്കീറിന് ആ തോല് കൊടുത്ത് ആ തോല് ഫക്കീർ അദ്ദേഹവുമായി കച്ചവടം ചെയ്യുന്ന ഒരു രീതിയിലേക്ക് എത്തിയാൽ നമുക്ക് ബുദ്ധിമുട്ടില്ല, അവർക്കും ബുദ്ധിമുട്ടില്ല. ഒരു കുറ്റമറ്റ രീതിയിൽ ആ കാര്യം നിർവഹിക്കാൻ കഴിയുമെന്നുള്ള ഒരു ആശ്വാസം കൂടി ഒരു സൗകര്യം കൂടി അതിൻ്റെ പിന്നിലുണ്ട്. അതുകൊണ്ട് ആ കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു കാരണവശാലും വിൽപ്പന നടത്തരുത്. വിൽപ്പന നടത്തി ഇതിൻ്റെ കൂലിക്കാർക്കും മറ്റും ജസാറിന് കശാപ്പുകാർക്കും മറ്റും കൂലിയായി കൊടുക്കുന്ന പ്രവണത പോലും പലപ്പോഴും സ്വീകരിക്കപ്പെടുന്നത് ഒറ്റപ്പെട്ട രീതിയിലാണെങ്കിലും ഇന്നൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. അതും ശ്രദ്ധിക്കേണ്ടത്. ഒരു കാരണവശാലും കശാപ്പുകാരൻ്റെ കൂലിയായി അറവ് മൃഗത്തിൻ്റെ എല്ലോ അറവ് മൃഗത്തിൻ്റെ തോലോ ഉപയോഗപ്പെടുത്താൻ പാടില്ല. കണിശമായി ഹറാമ് എന്ന് തന്നെ മഹാന്മാരായ ഫുഖഹാക്കൾ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ കൃത്യമായി രേഖപ്പെടുത്തിയതാണ് ആ കാര്യം എന്നുള്ള കാര്യം ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ജാഗ്രത കൂടുതൽ വേണ്ടുന്നൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഈ സംബന്ധമായി കൂടുതൽ ജാഗ്രത ആവശ്യമുണ്ട്. മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഉദീയത്ത് ഉദ്ദേശിക്കുന്ന ആളുകൾ ദുൽഹിജ്ജ 1 മുതൽ ഉദീയ തറുക്കുന്ന സമയം വരെ ശരീരത്തിലുള്ള നഖം മുടി പോലെയുള്ള നീക്കം ചെയ്യുന്ന ശരീരത്തിലെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാൻ പാടില്ല എന്നാണ്. അതെന്തിനു വേണ്ടി എന്ന് ചോദിച്ചാൽ, ഇദ്ദേഹം ഒരു കുർബത്തിൻ്റെ ഭാഗമായിട്ടാണ്, ഇദ്ദേഹം ഒരു ആരാധനയുടെ ഭാഗമായിട്ടാണ് ഇപ്പോഴുള്ളത്. ഇദ്ദേഹത്തിന് ഈ ആരാധന നടത്തുന്ന ഈ കുർബത്ത് ഇദ്ദേഹം നടത്തുന്നത് നാളെ സ്വർഗത്തിലേക്ക് എത്താനുള്ള ഒരു പുണ്യം ഒരു പ്രവർത്തനം ഇവിടെ നിർവഹിച്ചു വെക്കുകയാണ്. അപ്പോൾ നാളെ സ്വർഗത്തിലേക്കുള്ള ഒരു വാഹനമാണ് തൻ്റെ ബലിമൃഗം എന്ന് പറയുന്നത്. എങ്കിൽ ആ ബലിമൃഗം നാളെ സ്വർഗത്തിലേക്കുള്ള വാഹനമായി തൻ്റെ ചുറ്റുമുണ്ടാകുമ്പോൾ ഈ ബലിമൃഗത്തിൻ്റെ പുറത്തിരുന്ന് യാത്ര ചെയ്യുന്ന താൻ തൻ്റെ ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളും മുടി നഖമടക്കമുള്ള എല്ലാം അതിൻ്റെ കൂടെ വേണം. ആ ഒരു ജാഗ്രതയ്ക്ക് വേണ്ടിയാണ് അറവ് നടത്തുന്നത് വരെ, ദുൽഹിജ്ജ 1 മുതൽ അറവ് നടത്തുന്നവരെ പുതിയ തറുക്കുന്ന ആളുകൾ ശരീരത്തിലെ നഖം മുടി പോലുള്ള വേസ്റ്റുകൾ ഒഴിവാക്കരുത് എന്ന് പറയാനുള്ള കാരണം അതാണ്. അതപ്പോൾ ആ ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് ആ സമയത്ത് ഒഴിവാക്കേണ്ടുന്ന വേസ്റ്റല്ല. വേസ്റ്റ് എന്ന് നമ്മളിപ്പോൾ പറയുന്നത് ഒരു മനസ്സിലാക്കുന്നതിന് വേണ്ടി മാത്രം പ്രയോഗിക്കുന്നതാണ്. അപ്പോൾ ബലിമൃഗം ബലി അറുക്കുന്ന ഉദീയത്ത് അറുക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ദുൽഹിജ്ജ 1 മുതൽ ഈ ബലി അറുക്കുന്ന സമയം വരെ തൻ്റെ ശരീരത്തിൽ ഉണ്ടാകുന്ന നഖം മുടി എന്നുള്ളത് വേസ്റ്റായി കാണേണ്ടതല്ല, അത് അവിടെ നിലനിർത്തണമെന്നുള്ള രീതിയിൽ കാണേണ്ടതാണ്. കാരണം ഇതുമൊക്കെയായിട്ടാണ് സ്വർഗത്തിലേക്ക് പോകേണ്ടത് എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് നിലപാടാണ് പരിശുദ്ധമായ സംബന്ധമായി വെച്ചിട്ടുള്ളത്. മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, നേരത്തെ പറഞ്ഞു ബലി മൃഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പെരുന്നാൾ ദിവസത്തിൽ നടത്താൻ കഴിയുന്ന ഏറ്റവും പുണ്യമായ കർമ്മം, അള്ളാഹുവിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം ഇറാഖത്തുദ്ദമാണ്, രക്തം ചൊരിക്കലാണെന്ന് പറഞ്ഞു തിരു ഹദീസ് സൂചിപ്പിച്ചുകൊണ്ട് തന്നെ മുന്നിൽപ്പെടുത്തുകയും ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. അതിൻ്റെ ഭാഗ്യം നമ്മൾ മനസ്സിലാക്കേണ്ട. ഇപ്പോൾ പുതിയ കാലത്ത് വലിയ ചർച്ച വരുന്നുണ്ട് കോവിഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രത്യേകമായ സമയത്ത് നിന്നുകൊണ്ട് വരുന്ന വലിയ ചർച്ചകൾ. ഇപ്പോൾ ആളുകൾ വലിയ വിഷമത്തിലും ദാരിദ്ര്യാവസ്ഥയിലും ഒക്കെയാണ്. അതുകൊണ്ട് ഈ സമയത്ത് ഒരുമിച്ച് കൂടാനും മറ്റുമൊക്കെയുള്ള അസൗകര്യങ്ങളുടെ ഈ കാലഘട്ടത്തിൽ ബലിയർപ്പിക്കാൻ വേണ്ടി ഉദീയത്തിന് വേണ്ടി ഉള്ള കർമ്മങ്ങൾ, ഉദീയത്ത് കർമ്മത്തിൽ നിന്ന് നമ്മൾ മാറി ആ സമയം ആ പണം മറ്റു നല്ല മറ്റു വഴികളിലേക്ക് തിരിച്ചുവിടുകയാണ് അഭികാമ്യം എന്ന് പറയുന്ന ചർച്ചകളൊക്കെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൃത്യമായി ഇത് സംബന്ധമായ ഹദീസ് തന്നെ കൃത്യമായി സൂചിപ്പിക്കുന്നുണ്ട്. പെരുന്നാൾ ദിവസത്തിൽ ഇറാഖത്തുദ്ദമിനേക്കാൾ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരു പുണ്യ അമലില്ല എന്നാണ്. രക്തം ചിന്തുന്നതിനേക്കാൾ, ബലിയർപ്പിക്കുന്നതിനേക്കാൾ ഇഷ്ടമുള്ളൊരു അമല് അള്ളാഹുവിന് വേറെ ഇല്ലെന്ന ഹദീസ് പറയുമ്പോൾ പിന്നെ അതിന് പകരം മറ്റൊരു നിർവഹണവുമാകുന്നില്ല. ആ ഉള്ള എടുത്തു വെച്ച പൈസ മറ്റെന്തിനും വേണ്ടി തിരിച്ചു വെച്ചാൽ ഒരിക്കലും അത് ഉദീയത്തിന് വേണ്ടി നീക്കിവെച്ച അതിലൂടെ കിട്ടുന്ന കൂലിക്ക് സമാനമായതാവില്ല എന്നുള്ളത് ഈ ഹദീസ് തന്നെ വലിയ തെളിവാണ്. ഇതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ മഹത്തുക്കളായ നമ്മുടെ നേതാക്കൾ
കൃത്യമായി ഇടപെട്ടുകൊണ്ട് സൂചിപ്പിച്ചത് ബലി അർപ്പിക്കേണ്ട നാളുകൾ ഉലഹിയത്തത് പെരുന്നാൾ ദിവസത്തെ ഉലഹിയത്തിന് പകരം മറ്റൊന്നും ആകാൻ പാടില്ല. അത് അതിനുവേണ്ടി തന്നെ നീക്കി വെക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി നീക്കി വെക്കേണ്ടത് മറ്റു വഴിക്ക് നീങ്ങി പോകരുത് എന്ന് കൃത്യമായി പറയാനുള്ളത് ഈ ശറഇന്റെ ശാസന തിരു ഹദീസ് വെച്ചുകൊണ്ടുള്ള ഈ ശാസന മുന്നിൽ ഉണ്ടായതുകൊണ്ടാണ്. അതുകൊണ്ട് അതിൽ യാതൊരു വ്യത്യാസവും ഇനിയും ഉണ്ടാകാൻ പാടില്ല എന്നൊരു കാർക്കശ്യം ഓരോരുത്തർക്കും ഉണ്ടാവേണ്ടതുണ്ട്. പിന്നെ സാമൂഹികമായ ഒത്തുകൂടലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിർവഹണത്തിൻ്റെ കാര്യമാണ്. നിർവഹണത്തിൻ്റെ കാര്യം നേരത്തെ അതിനെക്കുറിച്ച് ഒരു പ്രവചനവും നടത്താൻ കഴിയാത്ത ഒരു അവസ്ഥയാണ് ഇപ്പോഴത്തെ ഒരു സ്ഥിതി വെച്ചുകൊണ്ട് നമുക്ക് കോവിഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിലയിരുത്തലുണ്ടാകുന്നത്. അതൊരു പ്രദേശത്തെ പ്രാദേശികമായി അപ്പോഴത്തെ അവസ്ഥ വെച്ചുകൊണ്ട് കൈകാര്യം ചെയ്യേണ്ടതാണ്. കോവിഡ് പ്രോട്ടോകോൾ പൂർണ്ണമായും പാലിച്ചുകൊണ്ട് നിർവഹിക്കാൻ ആരോഗ്യ പ്രവർത്തകരുടെയൊക്കെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശങ്ങളൊക്കെ പൂർണ്ണമായും പാലിച്ചുകൊണ്ട് തന്നെ സാധ്യമാകുന്ന വിധം അത് നടത്താനുള്ള രീതികളിലേക്ക് നമ്മൾ നീങ്ങുക എന്നുള്ളതാണ്. അത് പ്രാദേശികമായി മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഒരു പ്രദേശത്തെ ഇന്നത്തെ അവസ്ഥയാവില്ല നാളത്തെ അവസ്ഥ എന്നുള്ളത് കൊണ്ട് തന്നെ ആ ദിവസത്തെ അവസ്ഥ വെച്ചുകൊണ്ട് അത് കൈകാര്യം നേതൃത്വം നൽകുന്ന ആളുകൾ കൈകാര്യം ചെയ്യുകയും അതിനുവേണ്ട പോംവഴികൾ കണ്ടെത്തുകയും ആണ് വേണ്ടത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പുണ്യകർമ്മം അള്ളാഹുവിലേക്ക് അടുക്കാവുന്ന വലിയ ഒരു സുഹൃതമായി ഉപയോഗപ്പെടുത്താനുള്ള സന്മനസ്സും അതിനാവശ്യമായ എല്ലാ സൗകര്യങ്ങളും ചുറ്റുപാടുകളും അള്ളാഹു അനുകൂലമാക്കട്ടെ എന്ന് ദുആ ചെയ്യുക കൂടി ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വ ആഖിറു ദഅവാനാ അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.